ബഹുമാനപ്പെട്ട ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. സുബ്ഹാനല്ലാഹ്, അവരുടെ പോരിശ എത്ര വലുതാണ്. അവര് എന്നും സുബഹി നിസ്കാരത്തിന് വേണ്ടി നിസ്കരിക്കാൻ വേണ്ടി വന്നാൽ പുതിയ നല്ല വസ്ത്രമിടാണ്ട് മഹാനവറുകൾ സുബഹി നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുമായിരുന്നില്ലത്രേ. സുബഹി നിസ്കരിക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ മുന്നിൽ നിൽക്കുമ്പോ അന്ന് മാറ്റുന്ന വസ്ത്രം, അഥവാ നമ്മളൊക്കെ രാവിലെ 9 മണിക്കാണ് പുതിയ വസ്ത്രം മാറ്റി ഇറങ്ങിപ്പോവാറുള്ളത് എങ്കിൽ ഖുതുബി ഉസ്താദ് അന്ന് ധരിക്കുന്ന പുതിയ വസ്ത്രം, ആ വസ്ത്രം ധരിക്കുന്നത് സുബഹി നിസ്കാരത്തിലാണത്രേ. കാരണം ഞാൻ ഏറ്റവും കൂടുതൽ ഒരുങ്ങേണ്ടത്, ഞാൻ ഏറ്റവും കൂടുതൽ ഭംഗിയാകേണ്ടത് അള്ളാഹുവിന്റെ മുന്നിൽ എന്റെ സുബഹി നിസ്കാരത്തിലാണ്. അതുകൊണ്ട് സുബഹി നിസ്കരിക്കുമ്പോൾ തന്നെ നല്ല വസ്ത്രം ധരിച്ചുകൊണ്ടാണത്രേ ഖുതുബി തങ്ങൾ നിസ്കരിക്കാൻ വേണ്ടി നിന്നിരുന്നത്. സുബ്ഹാനല്ലാഹ്, നമുക്ക് വലിയ പാഠങ്ങളല്ലേ. ഇന്നൊരു സഹോദരി എനിക്കൊരു മെസ്സേജ് അയച്ചു, ഉസ്താദേ എന്റെ ഭർത്താവ് മദനിയത്തിൽ പങ്കെടുക്കാറുണ്ട്, പക്ഷേ എന്താണെന്നറിയില്ല, ചില ദിവസങ്ങളിൽ സുബഹിക്ക് വിളിച്ചാൽ അവർ എഴുന്നേൽക്കൂല. എന്നാൽ ഞാൻ എന്റെ മദനീയം കുടുംബങ്ങളോട് ഏത് ഓൺലൈൻ പരിപാടികളിൽ പങ്കെടുക്കുന്നവരായാലും അവരോടെല്ലാവരോടും വളരെ ഗൗരവത്തോടുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, സുബഹി നിസ്കാരം നഷ്ടപ്പെടുത്തിക്കൊണ്ടാണ് നിങ്ങൾ ഓൺലൈൻ പരിപാടികളിൽ പങ്കെടുക്കുന്നതെങ്കിൽ ഈ പരിപാടികളിൽ പങ്കെടുക്കൽ നിങ്ങൾക്ക് ഹറാമാണ് കേട്ടോ. നിങ്ങൾക്ക് ഹറാമാണ്, നിങ്ങൾക്ക് ഹറാമാണ്. സുബഹി നിസ്കാരം നഷ്ടപ്പെടുന്നതിന് ഈ ഓൺലൈൻ പരിപാടികൾ, അത് ഏത് ഓൺലൈൻ പരിപാടിയായാലും നിങ്ങൾക്കത് കാരണമാകുന്നുവെങ്കിലേ നിങ്ങൾ ഈ ഓൺലൈൻ പരിപാടികളിൽ പങ്കെടുത്തിട്ട് സുബഹിക്ക് നേരത്തെ എഴുന്നേൽക്കാതെ സുബഹി നിസ്കാരവും ഖളാക്കി നിങ്ങൾ നിസ്കാരത്തെ നഷ്ടപ്പെടുത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പരിപാടിയിൽ പങ്കെടുക്കൽ അനുവദനീയമല്ല, അത് ഹറാമാണ്. സുബഹി നിസ്കരിക്കണോ, എല്ലാവരും സുബഹി നിസ്കരിക്കണോ. അതേ, നമ്മുടെ മദനിയത്തിൽ പങ്കെടുക്കുന്നവരായാലും മറ്റ് ഏത് ഓൺലൈൻ പരിപാടികളിൽ പങ്കെടുക്കുന്നവരായാലും കൃത്യമായി സുബഹി നിസ്കരിച്ചു കൊള്ളണോ. സുബഹി നിസ്കാരം നഷ്ടപ്പെടുത്തി പോകരുത്. ആ വീടുകളിൽ ബറക്കത്തുണ്ടാവൂല, ആ വീടുകളിൽ ഒരു ഗുണവും ഉണ്ടാകൂല, ആ വീട്ടിൽ ഒരു റഹ്മത്തും ഉണ്ടാവുകയില്ല. ആ വീട്ടിലെപ്പോഴും ശകുനമാണ്, ആ വീട്ടിലെപ്പോഴും നഹ്സാണ്, ആ വീട്ടിലെപ്പോഴും ഫിത്നയാണ്, ആ വീട്ടിലെപ്പോഴും ഫസാദാണ്, ആ വീട്ടിലെപ്പോഴും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഗൗരവത്തോടുകൂടെ ഓർമ്മപ്പെടുത്തട്ടെ, സുബഹി നിസ്കാരം ഒരാളും നഷ്ടപ്പെടുത്തരുത്, ഒരാളും നഷ്ടപ്പെടുത്തരുത്. സുബഹി കൃത്യമായി നിസ്കരിച്ചു കൊള്ളണം, വളരെ കൃത്യമായി. ഒരു സുബഹി നിസ്കാരം പോലും ഒരാൾക്കും നഷ്ടപ്പെടുത്താൻ പാടില്ല. അങ്ങനെ സുബഹി നിസ്കാരം നഷ്ടപ്പെടാൻ ഈ ഓൺലൈൻ പരിപാടി കാരണമാകുന്നുവെങ്കിൽ നിങ്ങൾ ഈ പരിപാടിയിൽ പങ്കെടുക്കരുത്, നിങ്ങൾ ഈ പരിപാടിയിൽ പങ്കെടുക്കരുത്. നിങ്ങൾ ഹദ്ദാദു റാത്തീബൊക്കെ ചൊല്ലിക്കോ, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചൊല്ലിക്കോ, പക്ഷേ സുബഹി നിസ്കാരം നഷ്ടപ്പെടുന്നുവെങ്കിൽ ആ പരിപാടിയിൽ നിങ്ങൾ പങ്കെടുക്കാൻ പാടില്ല. അതുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുക്കുകയും അതോടൊപ്പം സുബഹി നിസ്കാരം കൃത്യമായി ഒരു സുബഹി നിസ്കാരം പോലും ഖളാ ആവാതെ നിസ്കരിക്കുകയും വേണം. അത് നിർബന്ധമാണ്. എങ്കിൽ മാത്രമേ ഈ അമലുകൾ അല്ലാഹു സ്വീകരിക്കുകയുള്ളൂ. അല്ലാതെ ഹദ്ദാദു റാത്തീബും ചൊല്ലി അസ്മാഉൽ ഹുസ്നയും ചൊല്ലി സുബഹി ഇങ്ങനെ ബാങ്ക് കൊടുക്കുമ്പോ കിടന്നുറങ്ങിയാൽ ഈ ഹദ്ദാദ് ചൊല്ലിയത് വെറുതെയാണ്, ഈ അസ്മാഉൽ ഹുസ്ന ചൊല്ലിയത് വെറുതെയാണ്, അല്ലാഹു ഖബൂൽ ചെയ്യുകയില്ല. അതുകൊണ്ട് എല്ലാവരും വളരെ ഗൗരവത്തോടുകൂടെ ചിന്തിക്കണം. ഭാര്യമാര് ഭർത്താക്കന്മാരെ വിളിക്കണം, ഭർത്താക്കന്മാര് ഭാര്യമാരെ വിളിക്കണം, ഉപ്പമാര്
മക്കളെ വിളിക്കണം, ഉമ്മമാര് മക്കളെ വിളിച്ച് ഉണർത്തണം. എന്നിട്ട് സുബഹി നിസ്കാരം കൃത്യമായി നിസ്കരിക്കണം. അതിനുശേഷം വേണമെങ്കിൽ കിടന്നുറങ്ങിക്കോളൂ, ഇനി അതൊരു കുഴപ്പമില്ല. സൂര്യൻ ഉദിക്കുന്നത് വരെ കിടന്നുറങ്ങാതിരിക്കൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അത് നല്ല ബറക്കത്തുള്ള സമയമാണ്. ആ സമയത്ത് കിടന്നുറങ്ങല് കറാഹത്താണ് എന്ന് മഹാന്മാര് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അല്ലാഹു നമുക്ക് ഖൈർ ചൊരിയട്ടെ. ഞാൻ എന്തിനാണ് ഇത് പറഞ്ഞത്? ഖുത്ബി മുഹമ്മദ് മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകൾ സുബഹി നിസ്കരിക്കാൻ വേണ്ടി വരുമ്പോ അന്ന് ധരിക്കുന്ന പുതിയ വസ്ത്രം അത് സുബഹി നിസ്കാരത്തിന് വേണ്ടി ധരിക്കുമത്രേ. അവരൊക്കെ നിസ്കാരത്തോട് കാണിച്ച ബഹുമാനവും ആദരവും എത്രമാത്രം വലുതാണ് എന്ന് ഓ എന്റെ മദനീയ കുടുംബങ്ങളെ നമ്മളെല്ലാവരും മനസ്സിലാക്കണം, നമ്മളെല്ലാവരും ഉൾക്കൊള്ളണം.